الحمد لله الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد المرسلين وآل كل من الصحابة أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين فيه آيات بينات مقام إبراهيم ومن دخله كان آمنا ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين وقال أشرف الورى محمد رسول الله صلى الله عليه وسلم الحجاج والعمار وفد الله دعاهم فأجابوه فإن سألوه أجاب لهم وإن استغفروه غفر لهم أو كما قال رسول الله صلى الله عليه وسلم يا سيدي سندي غوثي ويا مددي كل ظهيرا على الأعداء بالمدد مجير عرضي وخذ بيدي مدى مددي خليفة الله فينا محي الدين يا محي الدين يا محي الدين يا محي الدين يا محي الدين عبد القادر الجيلاني يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحد إني إذا مسني غيم يربعني أقول يا سيد السادات يا سندي وعلم أمة سيدنا مولانا محمد سمادرني الآية ഹാജിമാരെ ഹജ്ജുമ്മമാരെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അവൻ്റെ പരിശുദ്ധ ഹറമിലേക്ക് വളരെ പ്രതീക്ഷയോടെ ഇഹ്റാം ചെയ്ത് പോകാൻ അവസരം കാത്തിരിക്കുന്ന അള്ളാഹുവിൻ്റെ വിശിഷ്ട അതിഥികളാണ് നമ്മളൊക്കെ. അള്ളാഹു ആ അർത്ഥത്തിൽ തന്നെ നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് കാലത്തെ പ്രതീക്ഷകൾക്കും പ്രാർത്ഥനകൾക്കുമൊടുവിൽ നമുക്ക് കൈവന്നിരിക്കുന്ന വലിയ ഒരു സൗഭാഗ്യം, ഒരു സുവർണ അവസരം അതാണ് ഹജ്ജ് യാത്ര, ഉംറ യാത്ര എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നിർദ്ദേശിക്കുന്ന ഒരു കൽപ്പനയാണ് വാതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. നിങ്ങൾ അല്ലാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർത്തീകരിക്കണം, അല്ലാഹുവിൻ്റെ വജഹിന് വേണ്ടി ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം. എന്താണ് ഹജ്ജും ഉംറയും ചെയ്താൽ ഒരാൾക്ക് കിട്ടാനുള്ളത്? അത് വിവിധങ്ങളായ സൗഭാഗ്യങ്ങളാണ്. ഞാൻ നേരത്തെ നിങ്ങൾ അല്ലാഹു അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്ന ഒരു കാര്യമാണ് ഇന്ന അവല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്ക. തീർച്ചയായും ആദ്യമായി നിർമ്മിക്കപ്പെട്ട വീട് ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട വീട്, ലല്ലദീ ബിബക്കത്ത അത് മക്കയിലുള്ള, ബക്ക എന്ന് പറഞ്ഞാൽ മക്കയാണ്. ഖുർആൻ പല പ്രയോഗം അതിനെ സംബന്ധിച്ച് നടത്തിയിട്ടുണ്ട്.
ഉമ്മുൽ ഖുറ എന്നും മക്കയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മക്കയിലുള്ള ഒരേ ഒരു വീടാണ് ആദ്യമായി അള്ളാഹു തആല മനുഷ്യർക്ക് വേണ്ടി നിർമ്മിച്ച അല്ലെ മനുഷ്യർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട വീട് മുബാറക്കൻ. അത് വളരെ ബറക്കത്താക്കപ്പെട്ടതാണ്. മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ, അത് ലോക ജനങ്ങൾക്ക് ഹുദൻ മാർഗ ദർശനം നൽകുന്നതാണ്, വഴി കാട്ടുന്നതാണ്, ഹുദയാണ്, ഹിദായത്താണ്. അവർ യഥാർത്ഥ വഴിയിലൂടെ സഞ്ചരിക്കും. അതിനുള്ള ആത്മീയമായ ഔന്നിത്യവും ഈമാനികമായ ഊർജവും ആർജവവും ഒക്കെ അവർക്ക് അതിലൂടെ ലഭിക്കും. ബഹുദല്ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തും, അതിൽ ആയാത്തുൻ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ആയാത്ത് എന്ന് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ദൃഷ്ടാന്തങ്ങൾ അവിടെയും. ബയ്യിനാത്തുൻ വളരെ വ്യക്തമായ അള്ളാഹുവിൻ്റെ ബാഹിറായ ഖുദ്റത്തിൻ്റെ മേൽ, അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ കഴിവിൻ്റെയും അവൻ്റെ ഏകത്വത്തിൻ്റെ മേലും ഒക്കെ അറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ അവിടെ വ്യക്തമായി പ്രകടമായി കാണാൻ കഴിയും. മഖാമു ഇബ്രാഹിം ഒന്ന് അവിടെ എടുത്തു പറഞ്ഞു. അതിൽ പെട്ട ഒന്നാണ് ഇത്, മഖാമു ഇബ്രാഹിം. ഇബ്രാഹിം മഖാം, അത് ഏതൊരാൾക്കും കഅബയുടെ ചാരത്ത് വാതിലിൻ്റെ മുൻഭാഗത്ത് ശരിക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒന്നാണ് ഇബ്രാഹിം മഖാം. അങ്ങനെ പറഞ്ഞിട്ട് ഖുർആൻ പിന്നെ പറയാണ്, അള്ളാഹുവിൻ്റെ ഭവനം, അതിൻ്റെ പരിസരം ബറക്കത്തുള്ളത്, അവിടെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അത് മനുഷ്യർക്ക് വേണ്ടി പടച്ചു വെച്ചു. എന്നിട്ട് അള്ളാഹ് പറയുന്നു, വലില്ലാഹി അലന്നാസി, തീർച്ചയായും അള്ളാഹുവിന് മനുഷ്യരുടെ മേൽ കടമയായി അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ഒന്നുണ്ട്. എന്താണത്? ഹിജ്ജുൽ ബൈത്ത്, അത് അവൻ്റെ ആ വീട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. ഹിജ്ജുൽ ബൈത്ത് ഫമൻ ഹജ്ജൽ ബൈത്ത എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ കഅബ ശരീഫിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയാൽ ഹജ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ അതാണ് ഹജ്ജ, അൽ ഹജ്ജു അൽ ഖസ്ദു. അപ്പോ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്, നമുക്ക് വേണ്ടി നമ്മെ പടക്കുന്നതിൻ്റെ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റബ്ബുൽ ഇസ്സത്ത് നിർമ്മിച്ചു വെച്ച ഭവനമാണ് പരിശുദ്ധ കഅബ. ആരാണ് കഅബ ശരീഫ് നിർമ്മിച്ചത്? ആരാണ്? മലായിക്കത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ മലക്കുകളാണ്. മലക്കുകൾ എപ്പോഴാണ് അത് നിർമ്മിച്ചത്? നമ്മെ പടക്കുന്നതിൻ്റെ എത്രയോ സംവത്സരങ്ങൾക്ക് മുമ്പ് അവർ പടച്ചു വെച്ചു. പിന്നീട് അതിൻ്റെ പുനർനിർമ്മാണം നടത്തിയവരാണ് ആദൻ നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അങ്ങനെ മാലിക്കത്ത്, ഖുറൈശ്, ഇങ്ങനെ പലരും നടത്തിയിട്ടുണ്ട്. 10 വിഭാഗം ആളുകളാണ് പ്രധാനമായും പുനർനിർമ്മാണം നടത്തി. ഏറ്റവും അവസാനം ഖുറൈശികളുടെ ആ ഒരു പുനർനിർമ്മാണത്തിൻ്റെ അതിൻ്റെ മേലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവരൊക്കെ പുനർനിർമ്മിച്ചവരാണ്. അള്ളാഹു അത് പണി കഴിപ്പിച്ചത് മലക്കുകളെ കൊണ്ടാണ്, മനുഷ്യരാകുന്ന നമുക്ക് വേണ്ടി. അങ്ങനെ പടച്ചു വെച്ച് ബറക്കത്തായി അവിടെ സംവിധാനിച്ചു വെച്ച വിശുദ്ധ ഭവനം ഒന്ന് കാണൽ, അവിടെ ചെന്നുകൊണ്ട് ഒരു സന്ദർശനം നടത്തൽ മനുഷ്യരുടെ മേൽ കടമയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ട് പറയുന്നു. എല്ലാവരുടെ മേലും കടമയാണ് എന്ന് പറഞ്ഞാൽ അതൊരക്രമായി പോവല്ലോ. അതുകൊണ്ട് മൻ ഇസ്തത്വാ ഇലൈഹി സബീല, തടിയാലും വഴിയാലും മുതലാലും കഴിവുള്ള മുഴുവൻ ആളുകളുടെ മേലും ആ കഅബയൊന്ന് സന്ദർശിക്കൽ, ഒരു ഉംറ ചെയ്യൽ, ഒരു ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. ഇത് പറഞ്ഞിട്ട് ഖുർആൻ പിന്നെ പറയുന്നത് അവസാനമായിട്ട്, ഒമൻ കഫറ, എന്നാൽ ആരെങ്കിലും നന്ദി കേട് കാണിച്ച് പുറം തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ, ഫ ഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ,
തീർച്ചയാണ് അല്ലാഹു തആല ലോകത്തുള്ള എല്ലാവരിൽ നിന്നും ഐശ്വര്യവാനാണ്. ഒരാളെ ഒരു ഉംറയും ഒരു ഹജ്ജും അല്ലാഹുക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണ്ട. ആർക്ക് വേണ്ടി ചെയ്യണോ? നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം. ഈ നന്ദിയൊക്കെ ഇതൊക്കെ തന്നിട്ട് കഴിവും ആരോഗ്യവും അവസരവും കഴിവും എല്ലാം തന്നു. സാമ്പത്തിക ആസ്തി തന്നു, തൊഴിൽ തന്നു, എല്ലാം തന്നു, വാഹനം തന്നു, ഭക്ഷണം തന്നു, പോകാനുള്ള സംരക്ഷണവും സുരക്ഷിതത്വവും ഒക്കെ തന്നു. എന്നിട്ടും അവൻ കഫറ, ഒരു ഹജ്ജിന് പോകാതെ ഒരു ഉംറക്ക് പോകാതെ നന്ദികേട് കാണിച്ചുകൊണ്ട് നന്ദികെട്ടവനായി ഒരാൾ മാറിയാൽ ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ. അതെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഒരു ഹജ്ജിൻ്റെ ആവശ്യവും അല്ലാക്കില്ല, ഒരാളെ ഒരു ഉംറൻ്റെ ആവശ്യവും അല്ലാക്കില്ല. അവിടെ കുറേ ആൾ ചെന്ന് ഇങ്ങനെ കഅബൻ്റെ ചുറ്റും ഇങ്ങനെ നടന്നിട്ട് അവിടെ ഉംറയും ഹജ്ജും ഒക്കെ ചെയ്തിട്ട് അല്ലാഹുക്ക് എന്തെങ്കിലും ഒരു പവർ കൂടാനുണ്ടോ? അതെന്തോ കുറഞ്ഞിക്കോ? പണ്ട് ഒന്നുമില്ല. അല്ലാഹു കമാലിയത്ത് ജമാലിയത്ത് ജലാലിയത്ത് ഉള്ളവനാ. ഒരാളെ കൊണ്ടും അല്ലാഹുവിൻ്റെ ഒരു പവറും കൂട്ടാൻ കഴിയില്ല, ഒരു പോയിന്റ് പോലും കുറക്കാനും കഴിയില്ല. അതാ പറഞ്ഞു. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? നമുക്ക് വേണ്ടിയാ. അതുകൊണ്ട് നന്ദിയുള്ളവരായി മാറാനാണ് നാം ഒരു ഉംറക്ക് പോകാൻ ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതിനാ ഞാൻ ഇത്രയും പറഞ്ഞു. നമ്മൾ എന്തിനാ പോകുന്നത്? നമുക്ക് ഒരു ധാരണ വേണം. അൽഹംദുലില്ലാ, നമ്മൾ ഒരുപാട് താമസിച്ചു പോയി എങ്കിലും, പ്രായം ചെന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കുറ്റബോധം ഉണ്ടാവും, താമസിച്ചു പോയത്. എന്നാലും നമുക്ക് അവസരം കിട്ടിയത് ഇപ്പോഴാണ്. ഇപ്പോക്ക് എന്തിനായിരിക്കണം? ലില്ലാഹ് വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത്ത ലില്ലാഹ്. ഹജ്ജും ഉംറയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി നിങ്ങൾ പൂർത്തീകരിക്കണം. ആ അർത്ഥത്തിൽ തന്നെ നമ്മുടെ ഈ യാത്രയെ കൊണ്ടുവരാൻ പടച്ചറബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. അല്ലാതെ പലരും പല ആവശ്യത്തിനും ലക്ഷ്യത്തിനും വേണ്ടി ഉംറക്കും ഹജ്ജിനൊക്കെ പോകാറുണ്ട്. നമ്മളാരെയും കുറ്റപ്പെടുത്തണ്ട. ഓരോരുത്തരും അവരവരുടെ മനസ്സിനും നിയ്യത്തിനും അനുസരിച്ച പല അമലുകളുണ്ടാകും. ഒരു ടൂറ് എന്നുള്ള നിലക്ക് പോകുന്നവരുണ്ട്, നാടു കാണാൻ എന്നുള്ള ഒരവസ്ഥ. പ്ലെയിനിൽ ഒരു യാത്ര തിരെ ചെയ്തില്ല, അപ്പോൾ അത് ഉയ്യാപ്പിളുടെ കൂടെ ഒന്ന് പോവാ, അല്ലെ പെണ്ണിനെ ഓളയും കൂട്ടിയിട്ട് ഒന്ന് പോവാ. കഴിഞ്ഞേന് സിംഗപ്പൂരിലേക്കായിരുന്നു പോയത്, ഇത് സൗദിയിൽക്കായിക്കോട്ടെ, അപ്പോൾ നമുക്കൊരു ഉംറയും ചെയ്യാം, അങ്ങനെ പോകുന്നവരുണ്ട്. വേറെ ചില ആളുകൾ പരിസരത്തുള്ളവരെല്ലാം പോയി, കുടുംബത്തിലുള്ളവർ പോയി, ഇനി നമ്മൾ പോയിട്ടില്ലെങ്കിൽ അതൊരു പ്രസ്റ്റേജിൻ്റെ പ്രശ്നമായി കണ്ടിട്ട് പോകുന്നവരുണ്ട്. ചിലപ്പോൾ പെണ്ണുങ്ങൾ തലേ നന്ദിക്ക് ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങളെന്ത് മനുഷ്യനാ ഇക്കാലം വരെ ഒരു ഉംറ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഇന്നായോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ചിന്തിച്ച് നോക്കി, നിങ്ങൾ ഏട്ടനും അനുജനൊക്കെ ഓളെ ഓലെ ഓളന്മാരെയും ഓലമ്മനെയും ബാപ്പനെയും ഒക്കെ കൊണ്ടുപോയി, നിങ്ങളെ സുഹൃത്തുക്കൾ അയൽവാസികൾ പരിസരത്തുള്ളവരൊക്കെ നിങ്ങൾ നോക്കി, ജമാലത കമാലത മൊയ്തീനത പോക്കരത ഓലൊക്കെ പോയി, നിങ്ങൾ ഇതുവരെ പോയോ? എന്നെ കൊണ്ടുപോയാൻ നിങ്ങൾക്ക് ആയോ? വയസ്സപ്പം എത്രയും? അപ്പോഴാവും ചിന്തിക്കുന്നത് ശരി തന്നെയല്ലേ. ആ എന്നാ പോവാ. എന്താ ചെയ്യുക? ചെയ്യാനൊന്നുമില്ല. എൻ്റെ കാതിലും കഴുത്തിലുള്ളൊക്കെ ഞാൻ കൊടുത്തോളാം, എൻ്റെ പൈസ ഞാൻ എങ്ങനെ ഉണ്ടാക്കും, നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ആ എന്നാൽ പിന്നെ എൻ്റെ ഞാനും ഉണ്ടായിക്കോളാം. അങ്ങനെ രണ്ടാമൂടി ഒരു ഉംറക്ക് പോവുകയാണ്. എന്തിനാണ് പോകുന്നത്? ഇനി പോയിട്ടില്ലെങ്കിൽ ആ വല്ലാത്തൊരു മാനക്കേട്. ഇനി ഇവിടെ നിൽക്കാൻ സമ്മതിക്കോ? ഇപ്പോൾ തുടങ്ങിയതാ അത്. ഇനി എന്നും ചേട്ടന് സഹിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മളൊന്ന് പോവുക. ഈ പോക്കുകൊണ്ട് ഒരു കാര്യമില്ല. അതേ സമയത്ത് സംഗതി അങ്ങനെയൊക്കെ തന്നെ, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെ ഒരു ഉംറയെക്കുറിച്ച് ആലോചിക്കാനൊന്നും ആയില്ല. മക്കളെ കെട്ടിക്കൽ, വീടുണ്ടാക്കൽ, അങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കൽ, കുട്ടികളെ പഠിപ്പിക്കൽ, പല ബാധ്യതകളും ഉണ്ടാവും. അതുകൊണ്ട് പിന്തിപ്പോയതാണ്. പക്ഷേ ഇപ്പോൾ കിട്ടിയ അവസരം എടി നമുക്ക് മുതലാക്കണം. ആരോ എന്നോ പോയിക്കോട്ടെ വന്നോട്ടെ, അതൊന്നും നമ്മൾ നോക്കണ്ട. നമുക്ക് അള്ളാഹു തന്ന ഈ അവസരത്തെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാക്കണം. അങ്ങോട്ടൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഈ കിട്ടിയ അവസരം ഇബാദത്തുകളെ കൊണ്ട് നമുക്ക് ധന്യമാക്കണം എന്ന ചിന്തയാകണം നമുക്ക്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, ആ വിഷയത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു വരുന്നത്. ആമുഖങ്ങളൊക്കെ തൽക്കാലം ചുരുക്കി
നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. ഇത് നമ്മുടെ യാത്ര അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകാനും നമ്മുടെ ഉംറ സ്വീകരിക്കപ്പെടുന്ന രീതിയിലാകാനും ഉള്ള ഒരു തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ പാസ്പോർട്ട് തന്ന മുഴുവൻ ആളുകൾ, അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ തരുന്നോല് ഏതോ ഒന്നോ രണ്ടോ ആളെ പാസ്പോർട്ട് കിട്ടാനുണ്ട്, അവരും അടക്കം ഈ 28-ന് പോകാൻ ആഗ്രഹിച്ച് വന്ന മുഴുവൻ ആളുകളും മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യുകയോ സൈലൻറ്റ് മോഡിൽ വെക്കുകയോ ചെയ്ത് നിങ്ങളുടെ ശരീരം മാത്രം പോരാ, മനസ്സ് പൂർണ്ണമായും ഇവിടെ സമർപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് സംശയങ്ങളുണ്ടെങ്കിൽ അപ്പപ്പോൾ ചോദിച്ച് സംശയ നിവാരണം നടത്തി നമുക്ക് ഇവിടെ നിന്ന് പിരിയുമ്പോൾ മക്കത്തു പോയി ഒരു ഉംറ ചെയ്ത് പൂർത്തീകരിച്ച ഒരു മാനസികമായ സംതൃപ്തിയോടെ പിരിയണം. യാത്രയിലോ ഇബാദത്തുകളിലോ ഒരാശങ്കയും ഇല്ലാതെ ഒരു മനോധൈര്യം കിട്ടി നല്ല റാഹത്തോടെ ഈ ഉംറ ചെയ്യാൻ എനിക്ക് കഴിയും എന്ന ഒരു ഉത്തമ ബോധ്യത്തോടെ വേണം നമുക്ക് പിരിയാൻ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് നമ്മെ ആശങ്കപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരം കാണും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, 10 മണിക്ക് തുടങ്ങിയാൽ ചുരുങ്ങിയത് ഒരു 4 മണി വരെയെങ്കിലും നിങ്ങളിവിടെ ഇരുന്നേ പറ്റൂ. എന്ത് തിരക്കുണ്ടെങ്കിലും അതെല്ലാം തൽക്കാലം മാറ്റിവെച്ച് നിങ്ങളിവിടെ ഇരിക്കുകയും കേൾക്കുകയും ചെയ്താൽ പരിശുദ്ധ മക്കയിലും മദീനയിലും നമുക്ക് ലഭിക്കുന്ന ഓരോ സമയങ്ങളും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും നമ്മുടെ ഉംറ അത് കുറ്റമറ്റതാക്കി തീർക്കാനും നമുക്ക് സാധിക്കും എന്നത് ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ആരും ബേജാറാകേണ്ടതില്ല, അതിൻ്റെ ഒരാവശ്യവുമില്ല. നമ്മൾ ഒന്നിച്ച് ഓരോ സമയങ്ങളിലും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി ഒന്നിച്ചൊരുമിച്ചാണ് ഉംറയുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. പക്ഷേ അപ്പോൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ പോരാത്ത കുറേ കാര്യങ്ങൾ തവാഫുമായും സഴിയുമായും അതുപോലെ ഉംറയുടെ ഫർളുകളുമായി നിയ്യത്ത് അങ്ങനെ പലതുണ്ടല്ലോ, എല്ലാമായി ഇഹ്റാം അതൊക്കെ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ഗൗരവമായി മനസ്സിലാക്കേണ്ടതും. അത് അതേ രൂപത്തിൽ തന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ ലാഘവത്തോടെ അവിടെ ചെന്ന് എല്ലാവരും ചെയ്യുന്നത് പോലെ ഒന്ന് അങ്ങ് കാട്ടിക്കൂട്ടിങ്ങ് പോന്നാൽ നമ്മുടെ ബാധ്യത തീരൂല. ഒരു ഉംറ ജീവിതത്തിൽ സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ ചെയ്യൽ ഒരു മുഅ്മിനായ മനുഷ്യന് നിർബന്ധമാണ്, തടിയാലും മുതലാലും വഴിയാലും കഴിവുണ്ടെങ്കിൽ. അപ്പം അത് എങ്കിലും നമുക്ക് പൂർത്തീകരിക്കണം. ബാക്കിയുള്ളതൊക്കെ സുന്നത്താണ്, അതിൻ്റെ കൂലിയും പ്രതിഫലമൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ അതും ആ അർത്ഥത്തിൽ തന്നെ പൂർത്തീകരിക്കണം. അപ്പോൾ അതൊക്കെ റെഡിക്ക് ആകണമെങ്കിൽ നിങ്ങൾ ചെറിയ ഒരു ഒരു ശ്രദ്ധ ഇവിടെ വെക്കുകയും പറയുന്ന കാര്യങ്ങൾ വേണ്ടതുപോലെ ഗൗരവത്തോടെ അത് ഉൾക്കൊള്ളുകയും ചെയ്താൽ മാത്രം മതി. ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ അലല്ലാ തവക്കലിന, അള്ളാഹുവിൻ്റെ മേൽ തവക്കലാക്കി നമുക്ക് പോകാം. ഹജ്ജും ഉംറയും നിർബന്ധമല്ലാത്ത ഒരാളും ഉണ്ടാകാൻ സാധ്യതയല്ല. അപ്പോൾ നമ്മൾ ഉംറക്ക് പോകുന്നത് അത് ഹജ്ജ് എനിക്ക് കഴിയുമെന്നറിയില്ല, കാരണം ഒന്ന് പ്രായമായി, മറ്റൊന്ന് അതിന് 5-8 ലക്ഷം റുപ്യ, പ്രൈവറ്റിന് പോവുകയാണെങ്കിൽ 7 ലക്ഷം എന്തായാലും വേണം അടുത്തല്ലൊക്കെ, പിന്നെ ഗവൺമെൻറ് ആണെങ്കിലും വേണം ഒരു 4-5 റുപ്യ, അതൊന്നും ഇനിയിപ്പോൾ ഉണ്ടാക്കാനൊന്നും ആവില്ല. അതുകൊണ്ട് ഒരു ഉംറൻ്റെ മേലാട്ട് ചുരുക്കി മതിയാക്കുക എന്ന് വിചാരിച്ചിട്ട് ആരും ഉംറക്ക് പോകരുത്. നമുക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാണ് എന്നത് വളരെ വ്യക്തമാണ്, ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. കാരണം ഒരു 10 സെൻറ് സ്ഥലവും അതിൽ ഒരു കൂടാൻ പറ്റിയൊരു പുരയുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വീടും സ്ഥലവും അവിടെ വെച്ചിട്ട് അതിൻ്റെ അടുത്തുള്ള ഒരു 5 സെൻറ് വിറ്റാൽ, 5 സെൻറ്റും പുരയാടെ വെക്കുക, ഒരു 5 സെൻറ് വിറ്റാൽ അവർക്ക് ഹജ്ജിന് പോകാൻ പറ്റുന്ന തരത്തിൽ ഇപ്പോൾ സ്ഥലത്തിനൊക്കെ വില ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് നിർബന്ധമല്ല. അവർ പോയി വരുന്നത് വരെ അവർക്കും ഭാര്യ മക്കൾക്കും കൂടാൻ പറ്റുന്ന ഒരു സ്ഥലം ഒരു വീടും
ഓലോട് ചോദിച്ചൊരു വീടും അത് നിൽക്കുന്ന സ്ഥലവും അത് കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ അത് ബിൽഡിംഗ് ആയാലും വേറെ വീടായാലും നമുക്ക് നമ്മോട് ചോദിച്ചതല്ലാത്ത വലിയ ആഡംബര വീടുണ്ട്. ഒരാൾക്ക് 5 സെൻറ്റും വീടേ ഉള്ളൂ, അല്ലെ 10 സെൻറ്റും വീടേ ഉള്ളൂ. എന്നാൽ അത് മാറ്റി വിറ്റിട്ട് അവനോട് യോജിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ വീടും സ്ഥലവും വെച്ച് ബാക്കിയുള്ളത് കൊണ്ട് പോകാൻ കഴിയുമെങ്കിൽ അവരൊക്കെ ഹജ്ജിന് പോകണമെന്നതാണ് ശരീഅയായ വിധി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അള്ളാഹു എത്ര ഔദാര്യം ചെയ്തിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ ഒരു 2 ഏക്കർ സ്ഥലമുള്ള ഒരുത്തന് അതിൻ്റെ വരുമാനം കൊണ്ടും പോകാൻ കഴിയില്ല, അത് വിറ്റാലും പോകാൻ കഴിയില്ലായിരുന്നു, അല്ലേ? ശരിയല്ലേ? 2 ഏക്കറൊന്നും എടുക്കാൻ ആരുമില്ല, കുന്നും മലയാണ്, വിറ്റുകൊണ്ടേ. അതുകൊണ്ട് അത് വിറ്റാലും കഴിയില്ല, വരുമാനം കൊണ്ടും കഴിയില്ല. ഇപ്പോഴോ അങ്ങനൊന്നുമല്ല. ഏത് ഓണം കയറാ മൂലയിലും ഒരു 50,000 റുപ്യൊക്കെ സെൻറ്റിന് കിട്ടാത്തൊരു സ്ഥലം ഇല്ലാത്ത തരത്തിൽ അള്ളാഹു നമുക്ക് സാമ്പത്തികമായ പുരോഗതിയും അതുപോലെ ആസ്തിയും സൗകര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. ഇതാണ്, ഇതൊക്കെ തന്നിട്ടും അതൊക്കെ ലഭിച്ചിട്ടും ഒരു ബാധ്യതയുമില്ലാതെ നമുക്ക് നമ്മുടെ പേരിൽ 5-10 സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മുടെ ബാധ്യത നമ്മുടെ ഭർത്താവിൻ്റെ മേൽ അർപ്പിതമാണ്, അല്ലെങ്കിൽ ഭർത്താവില്ലെങ്കിൽ മക്കളുടെ മേൽ അർപ്പിതമാണ്. പിന്നെ നമുക്കെന്ത് ചിലവാണുള്ളത്? സഹോദരിമാർ സഹോദരങ്ങൾ അവരുടെ പേരിൽ 10 സെൻറ്റ് സ്ഥലമുണ്ട്, വാപ്പ തന്നത് അല്ലെ അമ്മൻ്റെ ഓരി കിട്ടിയത്, എന്നാൽ അത് വിറ്റിട്ട് അജിന് പോകണം. കാരണം അവരുടെ എല്ലാ ബാധ്യതകളും ഇവിടെ ഏറ്റെടുത്ത വേറെ ആളുണ്ടെങ്കിൽ അവർക്ക് പിന്നെ വേറെ ചിലവില്ലല്ലോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഫമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയുനനിൽ ആലമീൻ, ഈ നന്ദിയൊക്കെ അല്ല ചെയ്ത് തന്നിട്ട് ഒന്നൊരു അജ്ജിന് പോകാൻ ഒരു ഉംറക്ക് പോകാനുള്ള മനസ്സ് ഇല്ലാതെ പോകുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടമാണ്. അൽഹംദുലില്ലാഹ് നമുക്ക് ഇപ്പോൾ അതിനുള്ള ഒരു അവസരവും ആ ഒരു ചിന്തയും ആ ഒരു തൗഫീക്കും ലഭിക്കും എന്ന തരത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മളെ ഈ ഒരു അവസരത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അതുകൊണ്ട് ഈ ഉംറയിലൂടെ നമുക്ക് ഹജ്ജ് പാസ്സാക്കി എടുക്കണം, അതിനാണ് നമ്മൾ പോകുന്നത്, അല്ലേ? ഹജ്ജ് എന്ന് മാറി ഒഴിഞ്ഞു മാറാൻ വേണ്ടി പോയല്ല, ഹജ്ജ് അവിടെ ചെന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിൽ ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഹജ്ജ് പാസ്സാക്കി എടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ ഇനി അടുത്ത കൊല്ലം അല്ല ഇക്കൊല്ലം തന്നെ നിങ്ങൾ ഹജ്ജിന് പോവുകയാണെങ്കിൽ നല്ല റാഹത്തായിരിക്കും. അവിടെ ചെന്നാൽ പിന്നെ ഒരു അറഫയും മിനയും മുസ്ദലിഫയും ആ മാത്രമേ ഈ ഉംറ അല്ലാത്തതുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ഹജ്ജിനും ബാധകമാണ്. തവാഫ്, സഴി, മുടിമുറിക്കൽ, ഇഹ്റാം ഇതൊക്കെ ഹജ്ജിനുണ്ട്, ഉംറയുടെ എല്ലാം ഉണ്ട്. ഒന്ന് മാത്രമേ ഇല്ലാത്തുള്ളൂ, അറഫയിൽ നിൽക്കൽ. അത് അറഫയിൽ ഇതില്ല, ഹജ്ജ് 9-ൻ്റെ അന്ന് ളുഹറിൻ്റെ ശേഷം അവിടെ ചെന്ന് അവിടെ നിന്നാൽ മതി, അല്ല ഇരുന്നാൽ മതി, അല്ലെ കിടന്നാൽ മതി ആ സ്ഥലത്ത് ആ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉംറയുടെ ഇടയിൽ അറഫയിൽ നിൽക്കൽ എങ്ങനെയാണ് എന്നും പ്രാക്ടിക്കലായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതായത് അല്ലേ അറഫയിൽ ചെന്ന് നിന്ന് ജബലുർ റഹ്മയുടെ താഴ്ഭാഗത്ത് പോയി നിന്നിട്ട് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് 110,000 സഹാബത്തുൽ കിറാമിനെയും കൂട്ടിയിട്ട് ഹജ്ജിന് വന്നിട്ട് വെള്ളിയാഴ്ച ദിവസം അതാ ജുമുഅയുടെ ശേഷം ഉച്ചയുടെ ശേഷം അസറിന്റെ സമയത്ത് അസറിന്റെ ശേഷം ആ ജബലുർ റഹ്മയുടെ താഴ്ഭാഗത്ത് നിന്നുകൊണ്ട് അതാ ഈ അറഫയുടെ മൂർധന്യമായ ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് സഹാബത്തിന് ഉത്ബോധനം നടത്തിയിട്ട് നടത്തിയ ഒരു പ്രഭാഷണം അലിയോം അക്മൽതുലക്കും എന്നുള്ള ആയത്ത് ഇറങ്ങിയ സാഹചര്യം അതൊക്കെ ഇൻഷാല്ലാഹ് നമുക്ക് അവിടെ ചെന്നു നിന്നിട്ട് പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഹജ്ജിന്റെ ഒരു റിഹേഴ്സൽ കൂടെയാണ് ഇത്, നമ്മുടെ ഈ ഉംറ. ഇൻഷാല്ലാഹ് അറഫയിൽ നിന്ന് പോരുമ്പോൾ മുസ്ദലിഫയിൽ പോയിട്ട് രാപ്പാർക്കും, അവിടെ നിന്ന് 70 കല്ല് വെറുക്കും, പിന്നെ പോയിട്ട് ജംറയിൽ മിനയിൽ പോയിട്ട് ജംറയിൽ കല്ലെറിയും. അങ്ങനെ വന്നിട്ട് ഹജ്ജിൻ്റെ അമലുകളൊക്കെ പ്രാക്ടിക്കലായി ഒന്ന് ചെയ്യാനുള്ള ഒരു അവസരവും. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലം തന്നെ ഹജ്ജിന് വരണമെന്നുള്ളൊരു ബോധ്യവും ആഗ്രഹവും ഏതൊരു സമുഅ്മിനായ സഹോദരൻ്റെയും സഹോദരിയുടെ മനസ്സിലേക്ക് വരും. ആ പ്രാർത്ഥനയോടുകൂടെ അവരുടെ ഹജ്ജിങ് പാസ്സാവും. അടുത്ത കൊല്ലം തന്നെ ഇൻഷാല്ലാഹ് ഹജ്ജ് പാസ്സായിക്കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹിൻ്റെ കഴിവിന് നമ്മൾ ആരും പരിധി വെക്കണ്ട. ഇത് ഇപ്പോൾ 1,00,000 റുപ്യ വേണം ഉംറക്ക് പോയിരുന്നെങ്കിൽ, വേണ്ടേ? വേണം. ബെൽക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കി ഒരു മൗലൂദ് വയ്ക്കണം, ഒരു സാധനം വാങ്ങണം, അങ്ങനെയെല്ലാം കൂടി ആണെന്ന് കുറച്ച് കാരക്ക വാങ്ങാൻ റിയാൽ കൈ പിടിക്കണം, എല്ലാം കൂടെ 1,00,000 എന്തായാലും വേണ്ടി അതിൻ്റെ മുകളിലേ ആവുള്ളൂ. ഇതാരാ തന്നത്? ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടല്ല, അള്ള തന്നതാണ്. അതുപോലെ 5ഓ 10ഓ എത്ര തരണമെങ്കിലും ആരുടെ ഖസാനയിലുണ്ട്? അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്. നമ്മൾ ചോദിക്കണം മനസ്സറിഞ്ഞിട്ട്. അതെനിക്കെന്തായാലും കിട്ടൂല, അള്ളാഹിനെ കൊണ്ട് തരാനും കഴിയൂല എന്നല്ല അതിൻ്റെ അർത്ഥം. ഏത് നമ്മൾ ഹജ്ജ് നടക്കൂല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? പഠിച്ചവൻ കൊണ്ട് തരാനും കഴിയൂല. ഞാൻ എഴുതുമില്ല, അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ.
അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, കഴിവും പരിധിയൊന്നും നമ്മൾ വെക്കണ്ട. ഒരു പ്രതീക്ഷയില്ലാത്തവനാണെങ്കിലും ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലും റഹ്മത്തിലും നിങ്ങൾ നിരാശരാകരുത്, പ്രതീക്ഷയോടുകൂടെ ചോദിക്കണം. വാന്തു മൂക്കിനൂന ലില്ലിജാബ, അള്ളാഹു ഉത്തരം ചെയ്യും എന്ന ഉറച്ച പ്രതീക്ഷയോടുകൂടെ ആയിരിക്കണം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നുകൊണ്ട് ഉംറ ചെയ്ത് ആ ചോദ്യം ചോദിച്ച് നമ്മുടെ ഭൗതികവും പാരിത്രികവുമായ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പടച്ച റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അവനോട് കരഞ്ഞ് യാചിച്ച് കേണപേക്ഷിച്ച് നേടിയെടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിനാണ് നമ്മൾ നമ്മെ അള്ളാഹു അങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്. വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, ഹജ്ജായാലും ഉംറയായാലും നമ്മൾ അവിടെ തന്ന് ചെയ്യുന്നത് ചോദിക്കുന്നത് നമ്മുടെ കാര്യങ്ങളാണ്, നമ്മുടെ ഭൗതിക വിഷയങ്ങളാണ്, നമ്മുടെ പാരത്രിക മോക്ഷങ്ങളാണ്, നമ്മുടെ പാപ മോചനമാണ്. ഇതൊക്കെ നേടിയെടുക്കണം. അതിനുള്ള അവസരമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ യാത്ര, നമ്മുടെ ഉംറ എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.